ഹലോ ഗായ്സ്, എല്ലാവർക്കും ഷാനു ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻടോർക്കിനെ പറ്റിയാണ്. അപ്പോൾ എൻടോർക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് നല്ല റെസ്പോൺസാണ് എല്ലാവരുടെയും കയ്യിൽ നിന്ന് കിട്ടിയത്. ഒരുപാട് പേര് കമൻറ്റിൽ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ആൻസറും നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഒട്ടും താമസിയാതെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിപ്പോൾ എൻടോർക്ക് വാങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 2 വർഷം കഴിഞ്ഞു. അപ്പോൾ ആ ഒരു 2 വർഷത്തിനിടയ്ക്ക് എനിക്ക് തോന്നിയ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. നമുക്കറിയാം, ഏത് വണ്ടിയാണെങ്കിലും നമുക്ക് 2 രീതിയിൽ വാങ്ങാം. ഒന്നെങ്കിൽ CC അടച്ച് വണ്ടി എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ റെഡിക്കും വാങ്ങാം. സോ ഞാൻ ഈ വണ്ടി വാങ്ങിയത് റെഡി ക്യാഷിനാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചെന്നാൽ, ഞാൻ ഈ വണ്ടി വാങ്ങുന്ന സമയത്ത് എനിക്ക് ടോട്ടൽ 1 ലക്ഷമായിരുന്നു ഇതിൻ്റെ വില, കംപ്ലീറ്റ് എല്ലാം കൂടെ. സോ ആ ഒരു വിലയ്ക്ക് തന്നെ വാങ്ങണമെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം നമ്മൾ CCക്കാണ് വാങ്ങുന്നതെങ്കിൽ ഒന്നെന്നുള്ളത് ചിലപ്പോൾ അത് 1.25 ആകാം, അല്ലെങ്കിൽ 1.26, അല്ലെങ്കിൽ 1.30 അങ്ങനെ പോവാം. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് അഡീഷണൽ എമൗണ്ട് ആവുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ റെഡിക്കാണ് വാങ്ങിയത്. അത് റെഡി എമൗണ്ട് ഉണ്ടായിട്ടല്ല. അതിന് ഞാൻ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചെന്നാൽ, നമുക്ക് 2 രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ നമുക്കൊരു ബാങ്കിനെ സമീപിക്കാം. അപ്പോഴും നമ്മൾ ഇൻട്രസ്റ്റൊക്കെ അടച്ച് വരുമ്പോൾ ഏകദേശം സെയിം റേറ്റ് ആവും. സോ അതുകൊണ്ട് ഞാൻ ചെയ്തത്, നമ്മളുടെ കുടുംബശ്രീ അല്ലെങ്കിൽ കുടുംബ ട്രസ്റ്റ്, അങ്ങനെ ഓരോ നമുക്കറിയാവുന്ന കുറേ ട്രസ്റ്റ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കമ്മിറ്റി. അപ്പോൾ അവിടുന്ന് ഞാൻ ലോൺ എടുത്തിട്ടാണ്, 1 രൂപ പലിശക്കൊക്കെ ലോൺ എടുത്തിട്ടാണ്. അപ്പോൾ അവിടെ ഇൻട്രസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് വലിയ രീതിയിലൊരു ഇൻട്രസ്റ്റ് തോന്നത്തില്ല. അടക്കുമ്പോഴാണെങ്കിലും നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ ആ രീതിയിൽ ഞാൻ അവിടുന്ന് ലോൺ എടുത്തിട്ടായിരുന്നു ഈ വണ്ടി 1 വാങ്ങിയത്. അപ്പോൾ നമുക്കിത് 1 തന്നെ അന്ന് കിട്ടില്ലായിരുന്നു. ഒരു 1 കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു 10,000 അഡീഷണൽ വരുമായിരുന്നു. അത് നമുക്ക് ഈ വണ്ടി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളിലൊന്നാണ് അത്. അതെങ്ങനെയാണെന്ന് വെച്ചെന്നാൽ, നമ്മൾ വണ്ടി വാങ്ങുമ്പോൾ നമുക്ക് ഇൻഷുറൻസ് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത് നമുക്ക് ഷോറൂമിൽ നിന്ന് തന്നെ അവർ തന്നെ സെറ്റപ്പ് ചെയ്ത് തരുന്നൊരു കാര്യമാണ്. ഒന്നെങ്കിൽ നമുക്ക് അത് ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കായിട്ട് തന്നെ സെപ്പറേറ്റ് ഇൻഷുറൻസ് എടുക്കാം. ഞാൻ ആ മെത്തേഡാണ് ചൂസ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചെന്നാൽ, ഇപ്പോൾ കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ ഷോറൂമിൽ നിന്ന് നമുക്ക് ഇൻഷുറൻസ് റെഡിയാക്കി തരുമ്പോൾ അതിൽ ഏതൊക്കെ കവറേജ്, ഏതൊക്കെ അഡീഷണൽ കവറേജൊക്കെ അതിലുണ്ടാവുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. പിന്നീട് അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ഇൻഷുറൻസ് എടുത്തത്. പിന്നെ നമുക്ക് വണ്ടി മേടിക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ തരാനുണ്ട്. പ്രത്യേകിച്ച് ഈ സീറ്റ്, ഈ കവർ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടേണ്ടതാണ്. അത് ഞാൻ ചോദിച്ച് വാങ്ങിയതാണ്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചെന്നാൽ, കണ്ടില്ലേ, ഇതിപ്പോൾ എന്തോ പൂച്ചയോ എന്തോ കയറിയിരുന്നിട്ട് സീറ്റ് ഡാമേജായി. അപ്പോൾ ഇതിൻ്റെ മെയിൻ സീറ്റ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് ഡാമേജ് ആയില്ല. കാരണം ഞാൻ ഈ സീറ്റ് ഒരു കവറ് എനിക്ക് അവിടെ നിന്ന് ഞാൻ ചോദിച്ച് വാങ്ങിയ കവറ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ വണ്ടിക്കിടാൻ മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ചെന്നാൽ, ഏത് സമയത്തും നമ്മുടെ മെയിൻ സീറ്റിനാണ് ഇഷ്യൂ സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഫുൾ ബോഡി നമ്മൾ ചിലപ്പോൾ മാറ്റേണ്ടി വന്നേക്കാം. അപ്പോൾ അതിന് ഒരുപാട് പൈസയും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മളൊരു അഡീഷണൽ കവർ, അത് ഷോറൂമിൽ നിന്ന് തന്നെ കിട്ടും. അത് നമ്മൾ ചോദിച്ച് വാങ്ങാൻ മറക്കരുത്. അപ്പോൾ അതാണ് മറ്റൊരു കാര്യം. പിന്നീട് മൈലേജിൻ്റെ കാര്യം പറയാനാണെങ്കിൽ, എനിക്കിപ്പോൾ ഒരു ഓവറോൾ കിട്ടുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ ഒരു 42, 43 ആ ഒരു റേഞ്ചിലാണ്. മൈലേജ് കൂട്ടാനായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വണ്ടി നല്ല രീതിയിൽ, അതായത് ഒരുപാട് ഓവർ സ്പീഡ് കൂട്ടാതെ കണ്ട് മര്യാദക്ക് ഓടിക്കുക. ഒരു മാക്സിമം ഒരു 50, 55 അതിന് മേളിൽ പോവാതിരിക്കുക. അതാണ് ഏറ്റവും ബെറ്റർ മൈലേജ് കൂടാൻ. പിന്നെ വണ്ടിക്ക് 4 ഫ്രീ സർവീസാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ 4 ഫ്രീ സർവീസും കറക്റ്റ് ടൈമിന് നമ്മൾ ചെയ്യണം. വണ്ടിയുടെ ഹെൽത്ത് ഓക്കെ ആണെന്ന് നമ്മൾ ആദ്യം ഉറപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ വണ്ടിക്ക് നല്ല രീതിയിൽ പെർഫോമൻസും ഈ പറഞ്ഞ പോലെ മൈലേജും കിട്ടും. ഇപ്പോൾ നമുക്കറിയാം, ഇത് എൻടോർക്ക് റേസ് എഡിഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഫാസ്റ്റായിട്ടൊക്കെ ഓടിക്കും. പക്ഷെ അങ്ങനെ ഓടിക്കുന്നതുകൊണ്ട് കുഴപ്പമെന്ന് വെച്ചാൽ 2 രീതിയിലുണ്ട്. ഒന്ന്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ മൈലേജും കുറയാം. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വണ്ടി പ്രോപ്പറായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻടോർക്കിനെ പറ്റി മെയിനായിട്ട് പറയാനുള്ളത്. തുടർന്നും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. താങ്ക്